ഇന്ന് വളരെ സന്തോഷം തോന്നിയ ഒരു ദിവസമാണ്. ഇന്ന് എൻ്റെ ആപ്റ്റിറ്റ്യൂഡിയൻസ്, എൻ്റെ പ്രിയപ്പെട്ട ആപ്റ്റിറ്റ്യൂഡിലെ അനുജന്മാരും അനുജത്തിമാരും സ്നേഹം കൊണ്ടും സഹാനുഭൂതി കൊണ്ടും നമ്മളെയൊക്കെ തോൽപ്പിച്ച ദിവസം. കാരണം ഞാനൊരു ഫേസ്ബുക്ക് വീഡിയോ വഴി അല്ലെങ്കിൽ ഒരു യൂട്യൂബ് വീഡിയോ വഴി എല്ലാവരോടും ആഹ്വാനം ചെയ്തിരുന്നു, നിങ്ങളാൽ കഴിയുന്ന സഹായം നമ്മളുടെ കേരളത്തിന് വേണ്ടി ചെയ്യണം, കേരളത്തിലെ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ചെയ്യണം ഈ ഫ്ലഡിൽ നിന്ന്. അപ്പൊ ഞാൻ ഈ പുതിയ ജനറേഷനിലെ കുട്ടികൾ അത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളൊരു സംശയത്തിലായിരുന്നു. പക്ഷേ ഞങ്ങളുടെ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ട് ഇവിടുത്തെ കുട്ടികൾ ഒത്തിരി സാധനങ്ങളാണ് ഇവിടെ കൊണ്ടു തന്നത്. ഒരു റിലീഫ് ക്യാമ്പിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇപ്പോൾ ഒരു വണ്ടി നിറയെ സാധനങ്ങളുമായിട്ട് ആണ് വന്ന് കളക്ട് ചെയ്ത് റിലീഫ് ടീമിലുള്ള ആൾക്കാർ ഇവിടെ നിന്ന് മടങ്ങിയത്. അപ്പോൾ ഹ്യൂമാനിറ്റിയുടെ മനുഷ്യത്വത്തിന്റെ വലിയ സന്ദേശം നൽകിയ എൻ്റെ പ്രിയപ്പെട്ട ആപ്റ്റിറ്റ്യൂഡിലെ എൻ്റെ പ്രിയപ്പെട്ട സ്റ്റുഡൻസിന്, എൻ്റെ സഹോദരങ്ങൾക്ക് വളരെ വലിയ നന്ദി. ഈ മനുഷ്യത്വവും ഈ സഹാനുഭൂതിയും എന്നും കൈമുതലാക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈ അടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കേരളത്തിൻ്റെ, ഇന്ത്യയുടെ ഭാവി നമ്മളുടെ പുതിയ ജനറേഷൻ്റെ കയ്യിൽ ശോഭനമാണ്, ഭാവി സുരക്ഷിതമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നിറഞ്ഞ കൂപ്പുകൈ. ഹാറ്റ്സ് ഓഫ് ടു യു. വീണ്ടും വീണ്ടും നന്ദി. താങ്ക് യു. Baby food ഉണ്ടെങ്കിൽ even baby ചാനൽ ഇത് മെഡിസിൻ ആണ് കേട്ടോ, മെഡിസിൻ ആണ്. എല്ലാ സാധനവും ഉണ്ട്. ഹോർലിക്സ് ഉൾപ്പെടെ ഉണ്ട്. ബേബി ഫുഡ്, നാപ്കിൻ, അതിലില്ലാത്ത ഒരു സാധനം എല്ലാം ഉണ്ട്. അണ്ടർ ഗാർമെന്റ്സ് എല്ലാം ഉണ്ട്. ഫുഡ് ഇഷ്ടംപോലെ വരുന്നുണ്ട്. അല്ല നമ്മളെ ഈ കൂട്ടത്തിൽ അല്ലാത്ത സാധനങ്ങൾ ഒരുപാടുണ്ട്. നാപ്കിൻസ് തന്നെ രണ്ട് വലിയ ബോക്സ്, 3 വലിയ ബോക്സ് നടത്തുന്നുണ്ട്.